ये वीडियो केरला का है। केरला में हाल ही में तबाही लेकर आया था बाढ़, और बाढ़ से लोग प्रभावित हुए हैं। हॉस्पिटल तक पानी भरा हुआ है। देखिए वीडियो, क्या मंजर है हॉस्पिटल का। എവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. ഇനിയും ബെഡുമ്മക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ തീർന്നു. അപ്പം എന്തായാലും താഴേക്ക് ഇറങ്ങേണ്ടി വരും. അറ്റ്ലീസ്റ്റ് മാഡംസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് അറിയിക്കുക, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പോവാനായിട്ട്. കാരണം വാർഡിലേക്കും പോകാൻ പറ്റില്ല, എവിടേക്ക് ഞാൻ ആകെ പെട്ടിരിക്കണേ. ബാക്കിയുള്ളവർ പിന്നെ വാർഡിൽ NS ഓഫീസിലും ഉള്ളൊരു സീനാണ്. കാഷ്വാലിറ്റി ചെയ്തുകൊണ്ട് ആകെ പെട്ടി ലോക്കായിട്ടിരിക്കുക. ഇപ്പം എവിടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.